ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആനപ്പാറ എസ്റ്റേറ്റ്. ആനപ്പാറ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് വലുതായി ഉഷാറായിട്ടുണ്ട്. കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു കോഴിക്ക് ചെറിയൊരു കോഴിക്കുഞ്ഞ് ചെറിയൊരു വിഷയമുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ ആകെ കാണിക്കുന്നത് ഈ 2 കോഴി, പിന്നെ ഒരു സിൽക്കി, പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങൾ, പിന്നെ വേറൊരു അടയിരുന്നുണ്ട് ആ ഒരു കോഴി. ബാക്കി നമ്മുടെ ഫാമിലുള്ള 24 കോഴികളെ കുറുക്കാനാണോ എന്നറിയില്ല, മരപ്പട്ടിയാണോ എന്ന് അറിഞ്ഞൂടാ. എല്ലാത്തിൻ്റെയും കഴുത്തില്ല, പിന്നെ ചിലതിൻ്റെ കാലുകളില്ല. എല്ലാത്തിനെയും കൊന്നു. ഭയങ്കര ഒരു സങ്കടപരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. കാരണം നമ്മൾ രാവിലെ കോഴികളെ വെളുപ്പിന് നമ്മൾ കറവക്ക് വരുമ്പോൾ കറവൊക്കെ കഴിഞ്ഞ് നമ്മൾ പാല് നിറക്കണ സമയത്ത് പാലൊക്കെ കറന്ന് കഴിഞ്ഞ് നമ്മൾ പാക്ക് ചെയ്ത് ഒരു 6 മണിയോട് കൂടി നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കോഴികളൊക്കെ അഴിച്ചുവിടും. നമ്മൾ ഇത്ര നാളും അങ്ങനെ തന്നെയാണ് നമ്മൾ തുടർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഒരു 6 മണിക്ക് മുന്നായിട്ട് തന്നെ നമ്മൾ കൂടൊക്കെ തുറന്നിട്ട്, അപ്പോൾ കുറച്ച് കോഴികളാണ് പുറത്തേക്ക് പോവുക. ഒരു 3 സെക്ഷനായിട്ടാണ് കോഴികൾ ഇങ്ങനെ നടക്കുന്നത് നമ്മളെ ഫാമിൽ. വെള്ളക്കോഴികൾ ഒരു കൂട്ടം, കരിങ്കോഴികൾ ഒരു കൂട്ടം, പിന്നെ ബാക്കിയുള്ള കോഴികൾ ഒരു കൂട്ടം. അങ്ങനെയാണ് നമ്മളെ ഫാമിൽ കോഴികൾ നടക്കുകയാണ്. അങ്ങനെ പാൽ സെയിൽ, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ്, സെയിലൊക്കെ കഴിഞ്ഞ് ഒന്ന് നോക്കുമ്പോൾ കോഴികളൊക്കെ ചത്ത് കിടക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. കാരണം അത് കണ്ടു കഴിഞ്ഞാലിപ്പോൾ ഇനി ഈ ചോരയും ബ്ലഡൊക്കെ കണ്ടു യൂട്യൂബിൽ ഇനി വല്ല പ്രോബ്ലം ആവണത് കൊണ്ട് നമ്മളത് ഇട്ടില്ല. അപ്പോൾ അത്രയും ഒരു വിഷമമുള്ള സംഭവമായിരുന്നു നമ്മൾ അവിടെ കണ്ടിരുന്നത്. അങ്ങനെ ബാക്കി നമ്മുടെ ഈ കോഴികളൊക്കെ ഈ വലയിട്ട് പൊതിഞ്ഞുകൊണ്ട് അടയിരുന്ന കോഴികളൊക്കെ ഒരു കണക്കിന് രക്ഷപ്പെട്ടു പോന്നു. പിന്നെ നമ്മുടെ ഈ സിൽക്കി കോഴി അടയിരുന്നിട്ട് വിരിഞ്ഞ ഈ കോഴിയുടെ കാലിന് എന്തോ ഒരു വയ്യായികയുണ്ട്. കാല് അങ്ങോട്ട് ബലഹീനതായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. കാലങ്ങനെ അധികം കുത്തണില്ല. നമുക്കത് പിടിക്കുമ്പോൾ വലിയ ഇതില്ല, അതായത് ഒരു തളർന്ന പോലെ ഒരു സംഭവമാണ്. പക്ഷെ കോഴിക്കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്വാധീനം കുറഞ്ഞൊരു ഫീലാണ് നമുക്ക് ഈ കാലിന് കാണുന്നത്. അപ്പോൾ ഈ കുറുക്കനൊക്കെ പിടിച്ച് കഴിഞ്ഞ് ബാലൻസ് ഉള്ള കോഴികളാണ് ഈ കാണുന്നത്. ഇതിനെങ്കിലും ഇനി വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം. ഞങ്ങൾക്ക് നല്ലൊരു കോഴിക്കൂടൊക്കെ പണിയണമെന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരു തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾക്ക് നല്ലൊരു വലിയൊരു ഫെൻസിങ് ഒക്കെ പോലെ അടിച്ചിട്ട് അത്യാവശ്യം നല്ലൊരു വലിയ കോഴിക്കൂട് ഞങ്ങൾ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാനുള്ള പദ്ധതിയായിരുന്നു. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞു പോയി. അപ്പോൾ അത് ആ ഒരു സംഭവം കാരണം ഞങ്ങൾ ആകെ ടെൻഷനിലായിരുന്നു. ഇപ്പോൾ ഓക്കെ വരണം. ഇപ്പോൾ ഞങ്ങളൊരു 5 കോഴീനും കൂടെ പുതിയത് വാങ്ങാനൊരു പ്ലാൻ ഇട്ടുണ്ട്. അപ്പുറത്തെ ഫാമിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് 5 മുട്ടക്കോഴികളെ വാങ്ങുന്നുണ്ട് എന്തായാലും. സിൽക്കി കോഴീനെ അത് കാരണം കോഴികളെ പുറത്തിറക്കാൻ പേടി കാരണം നമ്മൾ ഫുൾ ടൈം കൂട്ടിലാണ്. ഇപ്പം നമ്മൾ ചുറ്റും അവിടെ ഇവിടെയൊക്കെ നമ്മളെ ഫ്രണ്ട്സൊക്കെ നിന്നിട്ടാണ് ഇപ്പോൾ അഴിച്ചു വിടണത്. കോഴീനെ അഴിച്ചിട്ടുള്ള രംഗങ്ങളാണ് ഈ കാണുന്നത്. കുറേ നാൾക്ക് ശേഷം അഴിച്ചു വിട്ടിട്ടേ മണ്ണിൽ കിടന്ന് ഉരുളണഞ്ഞ് വല്ല കോഴിപ്പാൻ പോകാനാണോ എന്നറിയില്ല. മൊത്തം മണ്ണൊക്കെ ആക്കി മേത്ത് കംപ്ലീറ്റ് മണ്ണായിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴികളുടെ അവസ്ഥ ഫാമിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇത് നടന്നിട്ട് ഒരു 1 വീക്കോളം കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടുന്നത് ഇപ്പോഴാണ്, പറയണത് ഇപ്പോഴാണ്. അത് ഒന്നുകൂടെ ആലോചിച്ചിട്ട് ആണ് സംഭവം നമ്മൾ ഈ വീഡിയോ ചെയ്യണ്ടെന്നാണ് പറഞ്ഞു. വന്നാലും കുഴപ്പമില്ല, നമ്മളെ അവസ്ഥ നമ്മളെല്ലാവരും കാണിക്കണമല്ലോ. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ചെയ്താലേ ഞങ്ങൾ കൂടുതൽ വളർത്തു മൃഗങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുള്ള പദ്ധതിയാണ്. അപ്പോൾ അതൊക്കെ വീഡിയോയിലൂടെ കാണിക്കും. എല്ലാവിധ
മൃഗങ്ങളെയും ആട്, കോഴി അങ്ങനെ എല്ലാത്തിൻ്റെയും കുറച്ച് ഇത് നമുക്ക് ഫാമിൽ വേണമെന്നൊരു തോന്നൽ. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. ഒരു ഫാം ടൂറിസം എന്ന ഒരു മെത്തേഡിലാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഫാമിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.